everyone, welcome to Bosco Campus Vision. I am Lakshmi Viyas, Assistant Professor, Department of Commerce, Don Bosco College, Kottayam. This is the 39th lecture on the subject Strategic Cost and Management Accounting. This lecture is based on Process Costing Applications, which is the second module in the subject Strategic Cost and Management Accounting for Semester 3 students of MCOM. In previous lecture, we were discussing about LIFO method, last in first out method, under the third head of equivalent production, that is when there is opening as well as closing work in progress but with no process losses. And in this lecture, we are going to discuss about theory and problem of weighted average method under the third head of equivalent production, that is when there is opening as well as closing work in progress but with no process losses. Weighted average method. When two or more dissimilar products are manufactured in the same process, a simple average process cost may give misleading result. Same process ile two or more dissimilar products aanu manufacture cheynathu ennundengil oru simple average process cost it may give misleading result. Okay, because same process aanengilum two or more dissimilar products aanu avade manufacture cheynathu appo then a simple average process cost may give misleading result. In such a case, a close study of production and costs of each type of product is required to be made, and the relative importance of one as compared to others should be indicated in terms of points to be used as a common denominator. That is, സെയിം പ്രോസസ്സിൽ തന്നെ ടു ഓർ മോർ ഡിസിമിലർ പ്രോഡക്ട്സ് മാനുഫാക്ചർ ചെയ്യുന്ന കേസിൽ ഓരോ ടൈപ്പ് ഓഫ് പ്രോഡക്റ്റിൻ്റെയും പ്രൊഡക്ഷൻ്റെയും കോസ്റ്റിൻ്റെയും ഒരു ക്ലോസ് സ്റ്റഡി നടത്തുകയും ഓരോ പ്രോഡക്റ്റിൻ്റെയും റിലേറ്റീവ് ഇമ്പോർട്ടൻസ് വെൻ കമ്പയർഡ് ടു അതേഴ്സ് മറ്റുള്ള പ്രോഡക്ട്സുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓരോ ടൈപ്പ് ഓഫ് പ്രോഡക്റ്റിൻ്റെയും റിലേറ്റീവ് ഇമ്പോർട്ടൻസ് പോയിൻസിൻ്റെ ടേംസിൽ ഇൻഡിക്കേറ്റ് ചെയ്യണം ആൻഡ് ഇറ്റ് ഇസ് ടു ബി യൂസ്ഡ് ആസ് എ കോമൺ ഡിനോമിനേറ്റർ. In order to find out the cost of production under weighted average method, statement of weighted average production in terms of points and cost for each type of product should be prepared. Weighted average method ile cost of production kandathanayittu statement of weighted average production prepare cheyanam. Ee statement of weighted average production prepare cheyyunnathu in terms of points and cost for each type of product. Oro type of product indeyum ella type of product indeyum points indeyum cost indeyum terms il aayirikkanam ee statement of weighted average production prepare cheyyendathu. Okay, the computation of weighted average process cost sheet will be easy if due consideration to weights or points are given. ഈ വെയിറ്റ്സിനോ പോയിന്റ്സിനോ ഡ്യൂ കൺസിഡറേഷൻ കൊടുത്തു കഴിഞ്ഞാൽ വെയിറ്റഡ് ആവറേജ് പ്രോസസ് കോസ്റ്റ് ഷീറ്റിൻ്റെ കമ്പ്യൂട്ടേഷൻ ഈസി ആയിരിക്കും. നമുക്ക് വെയിറ്റഡ് ആവറേജ് മെത്തേഡിൻ്റെ ഒരു പ്രോബ്ലം നോക്കാം. ഈ തിയറിയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രോബ്ലത്തിൽ ആപ്ലിക്കബിൾ ആകുന്നുണ്ട്. ഓക്കെ, problem: X company limited produces three types of products A, B and C and keeps accounts for process 2 and process 3. X company limited three types of products produce ചെയ്യുന്നു, product A, product B and product C, and process 2 നും process 3 ക്കും accounts maintain ചെയ്യുന്നുണ്ട്. Following statements show the relative importance of each type of product in each process. ഓരോ പ്രോസസ്സിലും ഓരോ ടൈപ്പ് ഓഫ് പ്രോഡക്റ്റിനും ഉള്ള റിലേറ്റീവ് ഇമ്പോർട്ടൻസ് ആണ് ഇനിയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സിൽ വരുന്നത്. നമ്മൾ തിയറി പഠിച്ചപ്പോൾ പറഞ്ഞതാണ് ഓരോ ടൈപ്പ് ഓഫ് പ്രോഡക്റ്റിൻ്റെയും റിലേറ്റീവ് ഇമ്പോർട്ടൻസ് വെൻ കമ്പയർഡ് ടു അതേഴ്സ് ഇറ്റ് വിൽ ബി ഇൻഡിക്കേറ്റഡ് ഇൻ ടേംസ് ഓഫ് പോയിൻറ്സ്. പോയിൻസിൻ്റെ ടേംസിൽ ആ റിലേറ്റീവ് ഇമ്പോർട്ടൻസ് ഇൻഡിക്കേറ്റ് ചെയ്യുമെന്ന്. അപ്പോൾ നമുക്ക് നോക്കാം ഓരോ പ്രോഡക്ട്സിൻ്റെയും റിലേറ്റീവ് ഇമ്പോർട്ടൻസ് എങ്ങനെയാണെന്ന്. ഓക്കെ, ഓരോ പ്രോസസ്സിലും ഓരോ ടൈപ്പ് ഓഫ് പ്രോഡക്റ്റിനുമുള്ള റിലേറ്റീവ് ഇമ്പോർട്ടൻസ് ആണ് ഈ പോയിൻറ്സിൽ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രോസസ് 1 പോയിൻറ്സ്, പ്രോഡക്റ്റ് എ 2, പ്രോഡക്റ്റ് ബി 4, പ്രോഡക്റ്റ് സി 8. പ്രോസസ് 2 പോയിൻറ്സ്, പ്രോഡക്റ്റ് എ 4, പ്രോഡക്റ്റ് ബി 2, പ്രോഡക്റ്റ് സി 3. പ്രോസസ് 3 പോയിൻറ്സ്, പ്രോഡക്റ്റ് എ 2, പ്രോഡക്റ്റ് ബി 1, പ്രോഡക്റ്റ് സി 2.
Costs for each process for March 2019 are as follows. ഓരോ പ്രോസസ്സിലും മാർച്ച് 2019 കോസ്റ്റുകളാണ് ഈയൊക്കെ പറയുന്നത്. പ്രോസസ് 1, മെറ്റീരിയൽസ് ₹12,000, ലേബർ ₹4,200, ഓവർഹെഡ്സ് ₹3,000, ദെൻ ടോട്ടൽ ₹19,200. ദെൻ പ്രോസസ് 2, മെറ്റീരിയൽസ് ₹9,000, ലേബർ ₹3,000, ഓവർഹെഡ്സ് ₹5,100, ദെൻ ടോട്ടൽ ₹17,100. ദെൻ പ്രോസസ് 3, മെറ്റീരിയൽസ് ₹9,000, ലേബർ ₹1,800, ഓവർഹെഡ്സ് ₹2,400, ദെൻ ടോട്ടൽ ₹13,200. ദെൻ മൂന്ന് പ്രോസസ്സിലും കൂടി മെറ്റീരിയൽസിൻ്റെ ടോട്ടൽ ₹30,000, മൂന്ന് പ്രോസസ്സിലും കൂടി ലേബറിൻ്റെ ടോട്ടൽ ₹9,000, മൂന്ന് പ്രോസസ്സിലും കൂടി ഓവർഹെഡ്സിൻ്റെ ടോട്ടൽ ₹10,500. ദെൻ മൂന്ന് പ്രോസസ്സിലെയും കൂടി മെറ്റീരിയൽസിൻ്റെയും ലേബറിൻ്റെയും ഓവർഹെഡ്സിൻ്റെയും കൂടി ടോട്ടൽ ₹49,500. ഓക്കെ, പ്രൊഡക്ഷൻ ഡ്യൂറിങ് ദ പീരീഡ്, ആ ഒരു പീരീഡിലെ പ്രൊഡക്ഷൻ ആണ്. പ്രോഡക്റ്റ് എ 600 units, പ്രോഡക്റ്റ് ബി 300 units ആൻഡ് പ്രോഡക്റ്റ് സി 900 units. യു ആർ റിക്വയർഡ് ടു പ്രിപ്പയർ എ സ്റ്റേറ്റ്മെൻറ്റ് ഷോയിങ് വെയ്റ്റഡ് ആവറേജ് പ്രൊഡക്ഷൻ ഫോർ ഈച്ച് പ്രോസസ് ആൻഡ് കമ്പ്യൂട്ട് ദ കോസ്റ്റ് ഫോർ ഈച്ച് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റ്. അപ്പോൾ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് ഷോയിങ് വെയ്റ്റഡ് ആവറേജ് പ്രൊഡക്ഷൻ ഫോർ ഈച്ച് പ്രോസസ് പ്രിപ്പയർ ചെയ്യണം, ദെൻ കോസ്റ്റ് ഫോർ ഈച്ച് ടൈപ്പ് ഓഫ് പ്രോഡക്റ്റും കമ്പ്യൂട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ആദ്യം എല്ലാ പ്രോസസ്സിലെയും വെയ്റ്റഡ് ആവറേജ് പ്രൊഡക്ഷൻ കാണിക്കുന്ന സ്റ്റേറ്റ്മെൻ്റ് ആണ് പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമുക്ക് സൊല്യൂഷൻ നോക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് വെയ്റ്റഡ് ആവറേജ് പ്രൊഡക്ഷൻ നോക്കാം. ഐറ്റംസ് പ്രൊഡക്ഷൻ യൂണിറ്റ്സ്, ദെൻ വെയ്റ്റഡ് പ്രൊഡക്ഷൻ യൂണിറ്റ്സ്, ദാറ്റ് ഇസ് യൂണിറ്റ്സ് ഇൻ ടു പോയിൻറ്റ്സ്. ദെൻ വെയ്റ്റഡ് പ്രൊഡക്ഷനിൽ സബ് കോളംസ് ഉണ്ട്, പ്രോസസ് 1, പ്രോസസ് 2 ആൻഡ് പ്രോസസ് 3. ഇനി നമുക്ക് മൂന്ന് പ്രോഡക്ട്സ് ആണുള്ളത്, പ്രോഡക്റ്റ് എ, പ്രോഡക്റ്റ് ബി ആൻഡ് പ്രോഡക്റ്റ് സി. സോ ഐറ്റംസിൻ്റെ കോളത്തിൽ ഫസ്റ്റ് ഐറ്റം പ്രോഡക്റ്റ് എ ആണ്. ദെൻ അതിൻ്റെ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ക്വസ്റ്റ്യനിലുണ്ട്, 600 ആണ്. പ്രോഡക്റ്റ് എയുടെ പ്രോസസ് 1-ലും പ്രോസസ് 2-ലും പ്രോസസ് 3-ലും ഉള്ള വെയ്റ്റഡ് പ്രൊഡക്ഷൻ ആണ്. നമുക്ക് നോക്കാം, പ്രോഡക്റ്റ് എയുടെ യൂണിറ്റ് 600 ആണ്. പ്രോഡക്റ്റ് എയ്ക്ക് പ്രോസസ് 1-ലുള്ള 0.2 ആണ്. സോ പ്രോസസ് 1-ലെ വെയ്റ്റഡ് പ്രൊഡക്ഷൻ 600 × 2, ദാറ്റ് ഇസ് 1200. ദെൻ പ്രോഡക്റ്റ് എയ്ക്ക് പ്രോസസ് 2-ലുള്ള 0.4 ആണ്. ദെൻ വെയ്റ്റഡ് പ്രൊഡക്ഷൻ ഫോർ പ്രോഡക്റ്റ് എ ഇൻ പ്രോസസ് 2 ഈസ് 600 × 4, ദാറ്റ് ഇസ് 2400. ദെൻ പ്രോസസ് 3-ൽ പ്രോഡക്റ്റ് എയ്ക്കുള്ള 0.2 ആണ്. സോ വെയ്റ്റഡ് പ്രൊഡക്ഷൻ ഓഫ് പ്രോഡക്റ്റ് എ ഇൻ പ്രോസസ് 3 ഈസ് 600 × 2, ദാറ്റ് ഇസ് 1200. പ്രോഡക്റ്റ് എയുടെ പ്രോസസ് 1-ലും പ്രോസസ് 2-ലും പ്രോസസ് 3-ലുമുള്ള വെയ്റ്റഡ് പ്രൊഡക്ഷൻ ക്ലിയർ ആയല്ലോ. അടുത്തത് പ്രോഡക്റ്റ് ബി ആണ്. പ്രോഡക്റ്റ് ബിയുടെ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് 300 ആണ്. പ്രോഡക്റ്റ് ബിക്ക് പ്രോസസ് 1-ലുള്ള 0.4 ആണ്. സോ പ്രോസസ് 1-ലുള്ള പ്രോഡക്റ്റ് ബിയുടെ വെയ്റ്റഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 300 × 4, ദാറ്റ് ഇസ് 1200. ദെൻ പ്രോസസ് 2-ൽ പ്രോഡക്റ്റ് ബിയുടെ 0.2 ആണ്. സോ വെയ്റ്റഡ് പ്രൊഡക്ഷൻ ഓഫ് പ്രോഡക്റ്റ് ബി ഇൻ പ്രോസസ് 2 ഇസ് 300 × 2, ദാറ്റ് ഇസ് 600. പ്രോസസ് 3-ൽ പ്രോഡക്റ്റ് ബിക്കുള്ള 0.1 ആണ്. ദെൻ വെയ്റ്റഡ് പ്രൊഡക്ഷൻ ഓഫ് പ്രോഡക്റ്റ് ബി ഇൻ പ്രോസസ് 3 ഈസ് 300 × 1, ദാറ്റ് ഇസ് 300. പ്രോഡക്റ്റ് ബിയുടെ വെയ്റ്റഡ് പ്രൊഡക്ഷൻ പ്രോസസ് 1-ലും പ്രോസസ് 2-ലും പ്രോസസ് 3-ലും ഉള്ളത് ക്ലിയർ ആയല്ലോ. ദെൻ ഇനി അടുത്തത് പ്രോഡക്റ്റ് സി ആണ്. പ്രോഡക്റ്റ് സിയുടേത് 900 units ആണ്. പ്രോഡക്റ്റ് സിക്ക് പ്രോസസ് 1-ലുള്ള 0.8 ആണ്. സോ പ്രോഡക്റ്റ് സിയുടെ പ്രോസസ് 1-ലുള്ള വെയ്റ്റഡ് പ്രൊഡക്ഷൻ എന്ന് പറയുന്നത് 900 × 8, ദാറ്റ് ഇസ് 7200. ദെൻ പ്രോഡക്റ്റ് സിക്ക് പ്രോസസ് 2-ലുള്ള 0.3 ആണ്. സോ വെയ്റ്റഡ് പ്രൊഡക്ഷൻ ഓഫ് പ്രോഡക്റ്റ് സി ഇൻ പ്രോസസ് 2 ഈസ് 900 × 3, ദാറ്റ് ഇസ് 2700. ദെൻ പ്രോസസ് 3-ൽ പ്രോഡക്റ്റ് സിക്കുള്ള 0.2 ആണ്. ദെൻ പ്രോസസ് 3-ൽ പ്രോഡക്റ്റ് സിയുടെ വെയ്റ്റഡ് പ്രൊഡക്ഷൻ 900 × 2, ദാറ്റ് ഇസ് 1800. ഓക്കെ, പ്രോഡക്റ്റ് സിയുടെ പ്രോസസ് 1-ലും പ്രോസസ് 2-ലും പ്രോസസ് 3-ലുമുള്ള വെയ്റ്റഡ് പ്രൊഡക്ഷൻ്റെ കാൽക്കുലേഷൻ ക്ലിയർ ആയല്ലോ. ഈ വെയ്റ്റ്സും പ്രൊഡക്ഷൻ യൂണിറ്റ്സും എല്ലാം നമുക്ക് ക്വസ്റ്റ്യനിൽ ക്ലിയർ ആയിട്ട് തന്നിട്ടുള്ളതാണ്.
then weighted production total process 1 ile product a 1200 product b 1200 product c 7200 moonum kudi add cheyumbol total 9600 then process 2 ile weighted production product a 2400 product b 600 then product c 2700 then total 5700 then process 3 ile weighted production total product a 1200 product b 300 product c 1800 then total 3300 clear then total cost in each process ഓരോ പ്രോസസ്സിലുമുള്ള ടോട്ടൽ കോസ്റ്റ് ഇത് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് ക്വസ്റ്റ്യനിൽ കോസ്റ്റ് ഫോർ ഈച്ച് പ്രോസസ് ഫോർ മാർച്ച് 2019 ആർ ആസ് ഫോളോസ് എന്ന് പറഞ്ഞ് തന്നിട്ടുണ്ട് അത് പ്രോസസ് വണ്ണിൻ്റെ ടോട്ടൽ 19,200 ദെൻ പ്രോസസ് ടുവിൻ്റെ ടോട്ടൽ 17,100 ദെൻ പ്രോസസ് ത്രീയുടെ ടോട്ടൽ 13,200 അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത് ഓക്കെ ഇപ്പോൾ നമുക്ക് ഓരോ പ്രോസസ്സിലെയും ടോട്ടൽ കോസ്റ്റും ഉണ്ട് ഓരോ പ്രോസസ്സിലെയും വെയ്റ്റഡ് പ്രൊഡക്ഷൻ്റെ ടോട്ടലും ഉണ്ട് ഓക്കെ ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് കിട്ടാനായിട്ട് ഓരോ പ്രോസസ്സിലെയും ടോട്ടൽ കോസ്റ്റിനെ ഓരോ പ്രോസസ്സിലെയും വെയ്റ്റഡ് പ്രൊഡക്ഷൻ്റെ ടോട്ടൽ കൊണ്ട് ഡിവൈഡ് ചെയ്യുക അതാണ് അവിടെ കാണിച്ചിരിക്കുന്നത് കോസ്റ്റ് പെർ യൂണിറ്റ് ബി ഡിവൈഡഡ് ബൈ എ ബി എന്ന് പറയുന്നത് ഓരോ പ്രോസസ്സിലെയും ടോട്ടൽ കോസ്റ്റാണ് എ എന്ന് പറയുന്നത് വെയ്റ്റഡ് പ്രൊഡക്ഷൻ്റെ ഓരോ പ്രോസസ്സിലെയും ടോട്ടലാണ് ഓക്കെ ദെൻ പ്രോസസ് വണ്ണിൻ്റെ കേസിൽ കോസ്റ്റ് പെർ യൂണിറ്റ് എന്ന് പറയുന്നത് ടോട്ടൽ കോസ്റ്റായ 19,200 ഡിവൈഡഡ് ബൈ വെയ്റ്റഡ് പ്രൊഡക്ഷൻ്റെ ടോട്ടലായ 9,600 ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് ഫോർ പ്രോസസ് വണ് ഇസ് ഈക്വൽ ടു 2 ഓക്കെ ദെൻ പ്രോസസ് ടുവിൻ്റെ കേസിൽ ടോട്ടൽ കോസ്റ്റായ 17,100 ഡിവൈഡഡ് ബൈ വെയ്റ്റഡ് പ്രൊഡക്ഷൻ്റെ ടോട്ടലായ 5,700 ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് ഫോർ പ്രോസസ് ടു ഇസ് ഈക്വൽ ടു 3 then process 3 ile total cost aaye 13,200 divided by weighted production ne total aaye 3,300 then cost per unit for process 3 is equal to 4 statement of weighted average production clear aayallo then ini namukku adutathu nokkam ini nammal calculate cheyan pogunathu cost of each type of product aanu so statement of cost of each type of product നോക്കാം പ്രോസസ് വൺ പ്രോസസ് ടു പ്രോസസ് ത്രീ ദെൻ ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് ദെൻ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ആൻഡ് ദെൻ ടോട്ടൽ ഫസ്റ്റ് വരുന്നത് കോസ്റ്റ് പെർ യൂണിറ്റ് ആണ് കോസ്റ്റ് പെർ യൂണിറ്റ് നമ്മളിപ്പോൾ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ആവറേജ് പ്രൊഡക്ഷനിൽ കണ്ടെത്തി പ്രോസസ് വണ്ണിന് ടു പ്രോസസ് ടുവിന് ത്രീ ദെൻ പ്രോസസ് ത്രീക്ക് ഫോർ ഓക്കെ ദെൻ നമുക്ക് ഓരോ പ്രോഡക്ട്സിൻ്റെ ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം ഫസ്റ്റ് പ്രോഡക്റ്റ് എ ആണ് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ഈ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് എന്ന് പറയുന്നത് ഓരോ പ്രോസസ്സിലുമുള്ള പ്രോഡക്ട്സിൻ്റെ പോയിൻറ്റ്സ് ആണ് നമുക്ക് നോക്കാം ക്വസ്റ്റ്യനിൽ നോക്കിയാൽ അറിയാം പ്രോഡക്റ്റ് എയുടെ പ്രോസസ് വണ്ണിലെ പോയിൻറ്റ് ടു ദെൻ പ്രോസസ് ടുവിൽ ഫോർ ദെൻ പ്രോസസ് ത്രീയിൽ ടു അതാണ് അവിടെ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് എന്ന് പറഞ്ഞ് കാണിച്ചിരിക്കുന്നത് ടു ഫോർ ടു ദെൻ യൂണിറ്റ് കോസ്റ്റ് യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് കോസ്റ്റ് പെർ യൂണിറ്റിനെ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്നതാണ് യൂണിറ്റ് കോസ്റ്റ് ഇതിപ്പോൾ പ്രോഡക്റ്റ് എയുടെ കേസാണ് അപ്പോൾ പ്രോസസ് വണ്ണിൽ നോക്കിക്കഴിഞ്ഞാൽ കോസ്റ്റ് പെർ യൂണിറ്റ് ടു ആണ് ദെൻ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ടു ആണ് അപ്പോൾ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് ഈ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ ടുവിനെ കോസ്റ്റ് പെർ യൂണിറ്റ് ആയ ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ കിട്ടുന്ന ദാറ്റ് ഈസ് ടു ഇൻറ്റു റുപ്പീസ് ടു ഇസ് ഈക്വൽ ടു ഫോർ ദെൻ പ്രോഡക്റ്റ് എയിൽ പ്രോസസ് ടുവിലേക്ക് വന്നാൽ കോസ്റ്റ് പെർ യൂണിറ്റ് ത്രീ ആണ് ദെൻ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ഫോർ ആണ് അപ്പോൾ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ ഫോർ ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് ത്രീ ദെൻ യൂണിറ്റ് കോസ്റ്റ് ഈസ് ഈക്വൽ ടു റുപ്പീസ് ട്വൽവ് ദെൻ പ്രോഡക്റ്റ് എയുടെ കേസിൽ പ്രോസസ് ത്രീയിൽ നോക്കാം കോസ്റ്റ് പെർ യൂണിറ്റ് ഫോർ ആണ് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ടു ആണ് ദെൻ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ ടു ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് ഫോർ ദാറ്റ് ഇസ് ഈക്വൽ ടു റുപ്പീസ് എയ്റ്റ് ദെൻ ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് പ്രോസസ് വണ്ണിൻ്റെ യൂണിറ്റ് കോസ്റ്റ് ആയ ഫോറും പ്രോസസ് ടുവിൻ്റെ യൂണിറ്റ് കോസ്റ്റ് ആയ ട്വൽവും പ്രോസസ് ത്രീയുടെ യൂണിറ്റ് കോസ്റ്റ് ആയ എയ്റ്റും കൂടി ആഡ് ചെയ്യുമ്പോൾ റുപ്പീസ് 24 ദെൻ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ക്വസ്റ്റ്യനിലുണ്ട് 600 യൂണിറ്റ്സ് ആണ് ടോട്ടൽ എന്ന് പറയുന്നത്
Total unit cost is 24 into production units is 600. That is equal to 14,400 rupees. Okay. നമുക്ക് പ്രോഡക്റ്റ് എയുടേത് കാൽക്കുലേറ്റ് ചെയ്തതുപോലെ പ്രോഡക്റ്റ് ബിയുടേതും കാൽക്കുലേറ്റ് ചെയ്യാം. വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് എന്ന് പറയുന്നത് പ്രോഡക്റ്റ് ബിയുടെ കേസിൽ ഈ പ്രോഡക്റ്റ് ബിക്ക് ഓരോ പ്രോസസ്സിലുമുള്ള പോയിൻറ്റ്സ് ആണ്. നമുക്ക് നോക്കാം പ്രോഡക്റ്റ് ബി പ്രോസസ് വണ്ണിൻ്റെ കേസിൽ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് 4 ആണ്, ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് 2 ആണ്, ദെൻ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ 4 ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് 2, ദാറ്റ് ഇസ് ഈക്വൾ ടു റുപ്പീസ് 8. ദെൻ പ്രോഡക്റ്റ് ബിയുടെ പ്രോസസ് 2 കേസിൽ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് 2 ആണ്, ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് റുപ്പീസ് 3 ആണ്. സോ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ 2 ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് 3, ദാറ്റ് ഇസ് ഈക്വൽ ടു റുപ്പീസ് 6. ദെൻ പ്രോഡക്റ്റ് ബി പ്രോസസ് 3 കേസിൽ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് എന്ന് പറയുന്ന 1 ആണ്, ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് റുപ്പീസ് 4 ആണ്. സോ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ 1 ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് 4, ദാറ്റ് ഇസ് ഈക്വൽ ടു റുപ്പീസ് 4. ദെൻ ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് പ്രോസസ് 1 യൂണിറ്റ് കോസ്റ്റ് ആയ 8 പ്ലസ് പ്രോസസ് 2 യൂണിറ്റ് കോസ്റ്റ് ആയ 6 പ്ലസ് പ്രോസസ് 3 യൂണിറ്റ് കോസ്റ്റ് ആയ 4. ഇത് മൂന്നും കൂടി ആഡ് ചെയ്യുമ്പോൾ ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് ഈസ് റുപ്പീസ് 18. ദെൻ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് 300 ആണ് പ്രോഡക്റ്റ് ബിയുടേത് ക്വസ്റ്റ്യനിലുണ്ട്. സോ ടോട്ടൽ എന്ന് പറയുന്നത് ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് ആയ 18 ഇൻറ്റു പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ആയ 300, ദാറ്റ് ഇസ് ടോട്ടൽ 5,400. ഓക്കെ, അടുത്തത് പ്രോഡക്റ്റ് സി ആണ്. പ്രോഡക്റ്റ് എയുടെയും പ്രോഡക്റ്റ് ബിയുടെയും കോസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്തതുപോലെ തന്നെയാണ് പ്രോഡക്റ്റ് സിയുടെ കോസ്റ്റും കാൽക്കുലേറ്റ് ചെയ്യുന്നത്. നോക്കാം പ്രോഡക്റ്റ് സിയുടെ കേസിലും വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് എന്ന് പറഞ്ഞ് ഓരോ പ്രോസസ്സിലും കൊടുത്തിരിക്കുന്നത് പ്രോഡക്റ്റ് സിക്ക് ഓരോ പ്രോസസ്സിലുമുള്ള പോയിൻറ്റ്സ് ആണ് അത് ക്വസ്റ്റ്യനിലുള്ളതാണ്. ദെൻ നമുക്ക് നോക്കാം പ്രോഡക്റ്റ് സി പ്രോസസ് 1 വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് എന്ന് പറയുന്നത് 8 ആണ്. ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് വെയ്റ്റഡ് ആവറേജ് പ്രൊഡക്ഷനിൽ നമ്മൾ കണ്ടെത്തിയിരുന്നു റുപ്പീസ് 2 ആണ്. ദെൻ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ 8 ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് 2, ദാറ്റ് ഇസ് യൂണിറ്റ് കോസ്റ്റ് ഇസ് റുപ്പീസ് 16. ദെൻ പ്രോഡക്റ്റ് സിയിൽ പ്രോസസ് 2 കേസിൽ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് 3 ആണ്, കോസ്റ്റ് പെർ യൂണിറ്റ് റുപ്പീസ് 3 ആണ്. ദെൻ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ 3 ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് 3, ദാറ്റ് ഇസ് റുപ്പീസ് 9. ദെൻ പ്രോഡക്റ്റ് സിയിൽ പ്രോസസ് 3 കേസിൽ വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് 2 ആണ്, ദെൻ കോസ്റ്റ് പെർ യൂണിറ്റ് റുപ്പീസ് 4 ആണ്. ദെൻ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് വെയ്റ്റഡ് ആവറേജ് ഓഫ് വൺ യൂണിറ്റ് ആയ 2 ഇൻറ്റു കോസ്റ്റ് പെർ യൂണിറ്റ് ആയ റുപ്പീസ് 4, ദെൻ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് റുപ്പീസ് 8 ആണ്. ദെൻ ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് പ്രോസസ് 1 യൂണിറ്റ് കോസ്റ്റ് ആയ 16 പ്ലസ് പ്രോസസ് 2 യൂണിറ്റ് കോസ്റ്റ് ആയ 9 പ്ലസ് പ്രോസസ് 3 യൂണിറ്റ് കോസ്റ്റ് ആയ 8. അപ്പോൾ ഇത് മൂന്നും കൂടി ആഡ് ചെയ്തെടുക്കുമ്പോൾ ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് ഇസ് റുപ്പീസ് 33. ദെൻ പ്രൊഡക്ഷൻ യൂണിറ്റ്സ് എന്ന് പറയുന്നത് ക്വസ്റ്റ്യനിലുണ്ട്. പ്രോഡക്റ്റ് സി 900 യൂണിറ്റ്സ് ആണ്. ദെൻ ടോട്ടൽ എന്ന് പറയുന്നത് ടോട്ടൽ യൂണിറ്റ് കോസ്റ്റ് ആയ 33 ഇൻറ്റു പ്രൊഡക്ഷൻ യൂണിറ്റ്സ് ആയ 900. ദെൻ പ്രോഡക്റ്റ് സിയുടെ ടോട്ടൽ എന്ന് പറയുന്നത് റുപ്പീസ് 29,700. ഇനി നമ്മുടെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ പ്രോഡക്റ്റ് എയുടെ ടോട്ടൽ കോസ്റ്റ് എന്ന് പറയുന്നത് ടോട്ടലിൻ്റെ കോളത്തിൽ നോക്കുക റുപ്പീസ് 14,400 ആണ്. ദെൻ പ്രോഡക്റ്റ് ബിയുടേത് ടോട്ടൽ കോസ്റ്റ് റുപ്പീസ് 5,400 ആണ്. ദെൻ പ്രോഡക്റ്റ് സിയുടേത് ടോട്ടൽ കോസ്റ്റ് റുപ്പീസ് 29,700 ആണ്. പ്രോഡക്റ്റ് എയുടെ കോസ്റ്റായ 14,400 പ്രോഡക്റ്റ് ബിയുടെ കോസ്റ്റായ 5,400 പ്രോഡക്റ്റ് സിയുടെ കോസ്റ്റായ 29,700 കൂടി ആഡ് ചെയ്യുമ്പോൾ വി വിൽ ഗെറ്റ് റുപ്പീസ് 49,500. ക്വസ്റ്റ്യനിൽ നോക്കിയാൽ അറിയാം മെറ്റീരിയൽസിൻ്റെയും ലേബറിൻ്റെയും ഓവർ ഹെഡ്സിൻ്റെയും മൂന്ന് പ്രോസസ്സിലെയും കൂടെ ടോട്ടൽ എന്ന് പറയുന്നതും 49,500 തന്നെയാണ്. ഓക്കെ, കോസ്റ്റിൻ്റെ കാൽക്കുലേഷൻ ക്ലിയർ ആയല്ലോ. ഓക്കെ, വി വിൽ ഡിസ്കസ് ദ ഫോർത്ത് ഹെഡ് അണ്ടർ ഇക്വലൻ്റ് പ്രൊഡക്ഷൻ ഇൻ ദ നെക്സ്റ്റ് ലെക്ചർ. താങ്ക് യു.